ദാനിയേൽ പ്രവചനം 5-ാം അധ്യായം 21-ാം വാക്യത്തിൽ മനുഷ്യരുടെ രാജ്യത്വത്തിന്മേൽ അത്യുന്നതനായ ദൈവം വാഴുകയും തനിക്ക് ബോധിച്ചവനെ അതിനെ നിയമിക്കുകയും ചെയ്യുന്നു എന്ന് ബാബേൽ രാജാവായ നെബുക്കദ്നേസറിനെ കുറിച്ച് പറയുന്ന ഭാഗങ്ങളാണിവ. സകല മാഹാത്മ്യത്തോടെയും വാഴുന്ന കാലത്ത് തൻ്റെ ഹൃദയ വിചാരങ്ങളിൽ താനൊന്ന് അഹങ്കരിച്ചപ്പോൾ തൻ്റെ രാജ്യത്വം നഷ്ടപ്പെടുകയും മേൽ പറഞ്ഞ വചനം തനിക്ക് അറിവായി വരും വരെയും വയലിലെ മഞ്ഞുകൊണ്ട് നനയുകയും പുല്ല് തിന്നുകയും ചെയ്യേണ്ടുന്ന അവസ്ഥയിലൂടെ നെബുക്കദ്നേസർ രാജാവ് കടന്നു പോകേണ്ടി വന്നു. സകല അധികാരങ്ങളും ദൈവത്തിൽ നിന്നും വരുന്നു, തനിക്കിഷ്ടമുള്ളവന് താനത് കൊടുക്കുന്നെന്ന് ദൈവവചനം പറയുന്നു. 22-ാം വാക്യത്തിൽ തൻ്റെ മകനായ ബേൽഷസർ ഇതൊക്കെയും അറിഞ്ഞിട്ടും തൻ്റെ ഹൃദയത്തെ താഴ്ത്താതെ സ്വർഗസ്ഥനായ കർത്താവിൻ്റെ നേരെ തന്നെത്താൻ ഉയർത്തി ദൈവാലയത്തിലെ പാത്രങ്ങളിൽ താനും തനിക്കുള്ളവരും വീഞ്ഞു കുടിച്ചു. എന്നിട്ടോ കാണുവാനും കേൾപ്പാനും അറിയുവാനും വഹിയാത്ത പൊന്ന്, വെള്ളി, താമ്രം, ഇരുമ്പ്, മരം, കല്ല് എന്നിവ കൊണ്ടുള്ള ദേവന്മാരെ സ്തുതിച്ചു. തൻ്റെ ശ്വാസവും എല്ലാ വഴികളും കൈവശമുള്ളവനായ ദൈവത്തെ മഹത്വീകരിച്ചതുമില്ലെന്ന് 23-ാം വാക്യത്തിൽ പറയുന്നു. തൽക്ഷണം ഒരു മനുഷ്യൻ്റെ കൈവിരലുകൾ പുറപ്പെട്ട് ചുവരിന്മേൽ എഴുതി എന്തെന്നാൽ ദൈവം നിന്റെ രാജ്യത്വം എണ്ണി അതിന് അന്തം വരുത്തിയിരിക്കുന്നു. തുലാസിൽ നിന്നെ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു. നിന്റെ രാജ്യം വിഭാഗിച്ച് മറ്റ് രാജ്യങ്ങൾക്ക് കൊടുത്തിരിക്കുന്നു. ആ രാത്രിയിൽ തന്നെ ആ രാജാവ് കൊല്ലപ്പെട്ടു. പ്രിയരെ, ആവർത്തന പുസ്തകം 4-ാം അധ്യായം 15 മുതലുള്ള വാക്യങ്ങളിൽ യഹോവ ഹോരേബിൽ തീയുടെ നടുവിൽ നിന്ന് അരുളി ചെയ്ത നാളിൽ നിങ്ങൾ രൂപമൊന്നും കണ്ടില്ലല്ലോ എന്ന് എടുത്തു പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ ആണിൻ്റെയോ പെണ്ണിൻ്റെയോ സാദൃശ്യമോ ഭൂമിയിലുള്ളതും വെള്ളത്തിലുള്ളതും ആകാശ സൈന്യങ്ങളുടെയോ പ്രതിമയായ വിഗ്രഹമുണ്ടാക്കി വഷളത്വം പ്രവർത്തിക്കരുതെന്ന് പറയുമ്പോൾ മനുഷ്യർ എത്രത്തോളം ഇന്ന് ഈ കൽപ്പന പാലിക്കുന്നു. യേശുവിൻ്റെ നാളിലും പിന്നീട് ശിഷ്യന്മാരുടെ കാലങ്ങളിലും തങ്ങൾ നേരിട്ട് കണ്ട യേശുവിൻ്റെ രൂപം പോലും ആരുമുണ്ടാക്കിയതായോ ആരാധിച്ചതായോ പറയുന്നില്ല. എന്നാൽ ഇപ്പോൾ തങ്ങളുടെ പ്രവൃത്തികൾക്ക് ന്യായീകരണങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്ന മനുഷ്യർ ഒരു നിമിഷമിരുന്ന് ഈ ദൈവകൽപ്പനയുടെ ശരിയായ അർത്ഥം അത് തന്ന ദൈവത്തോടൊന്ന് ചോദിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ, നിത്യതയുടെ അവകാശികളാകാൻ വഴികളൊന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.